മിച്ചേ നാട്ടുമണിന്നൊരു റിക്വസ്റ്റ് വന്നതാ പെണ്ണ്. ഇവിടെ ഇവിടെ ചാലക്കുള്ളതാ. മുസ്ലിം പെണ്ണല്ലേ? എങ്ങനെയുണ്ട് കാണാൻ? കാണാൻ കുഴപ്പമില്ല. മേക്കപ്പാണ്. മേക്കപ്പാണോ? കാണാൻ കുഴപ്പമില്ല. തട്ടൊന്നും ഇട്ടിട്ടില്ലാന്നുള്ളൂ. എന്താണ് ഇങ്ങനെ നോക്കിക്കണേ? എല്ലാരും ചോദിച്ചാണ്. കാണാൻ പോണ്ടേ? കാണാൻ പോണോ? എന്തെന്നാ പേര്? പേര് സപ്ന. ജോലിയൊക്കെ ജോലിയുണ്ട്, പണിയാണ്. പണിയെന്ന് പറഞ്ഞാൽ തേൻ കച്ചവടം. തേൻ കച്ചവടോ? കടയിട്ടോ? കടയിട്ടല്ല, ഹണി ട്രാപ്പ്. ഇതെന്തോ ഒരു ചെക്കന് ഇതാണോ? ചെക്കനാ? ഇല്ലല്ലേ? ആണോ? ആണ്. എന്താ പൊന്നെ വേണ്ട. അടുത്ത മാസം ജയിലിൽ നിന്ന് ഇറങ്ങും, അപ്പൊ കാണാൻ പോവാ. എന്റെ പൊന്നു കെട്ടില്ല എന്നുള്ളൂ. വല്ലയിടത്തും ദിവസമായിട്ട് അടക്കാലോ.